വെൽക്കം ബാക്ക് ടു ഇൻസാസ് ഹോം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു പാൻ കേക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്നതും പിന്നെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതും കൂടിയായ ഒരു ഐറ്റമാണ് ഈ പാൻ കേക്ക്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 2 മുട്ടയുടെ അളവാണ് കാണിക്കുന്നത്. നമുക്കിത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 4 or 5 മുട്ടയെടുത്ത് ഉണ്ടാക്കാം. ഇതിൻ്റെ മെഷർമെൻറ്റ്സിൽ അളവ് ഒന്ന് കൂട്ടിക്കൊടുത്താൽ മതി. 2 മുട്ട ഉടച്ച് കൊടുത്ത് നന്നായി ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ വെച്ചോ വിസ്ക് വെച്ചിട്ടോ നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇടണം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 ടീസ്പൂൺ ഹണിയും ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മുട്ട ഞാൻ നന്നായി ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരരിപ്പ വെച്ച് കൊടുക്കാം. എന്നിട്ട് 1/4 കപ്പ് മൈദയും 1 ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുക്കാം. ഇത് മുട്ടയുടെ മിക്സിലേക്ക് അരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പൊടിയും മുട്ടയും കൂടി നന്നായി മിക്സാക്കി കൊടുക്കണം. കട്ടിയൊന്നും ഇല്ലാതെ നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കൊരു 10 or 15 മിനിറ്റ് മാറ്റി വെക്കണം. അപ്പോൾ പാൻ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വാനില എസൻസോ അല്ലെങ്കിൽ 1 ഏലക്ക പൊടിച്ചതോ ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റാണ് എടുത്തത്. അതും ഓപ്ഷനിലാണ്. എൻ്റെ കയ്യിൽ വൈറ്റ് ചോക്ലേറ്റ് ഉള്ളത് കൊണ്ട് ഞാൻ അതെടുത്തതേ ഉള്ളൂ. ഇനിയിപ്പോൾ അതിന് പകരം ന്യൂട്ടൽ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ഹണി ഉണ്ടെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ചോക്ലേറ്റ് ഇവിടെ മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഓരോരോ പാൻ കേക്കായി ചുട്ടെടുക്കാം. കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബാറ്റർ എടുത്ത് നോക്കുമ്പോൾ കുറച്ചുകൂടി തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ചുട്ടെടുക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പാകം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. പാൻ നന്നായി ചൂടായി കഴിഞ്ഞതിന് ശേഷം ഓരോരോ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കാം. ഞാനിവിടെ 1 സ്പൂണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ആയിക്കഴിഞ്ഞു. ഒരു സൈഡ് നന്നായി വെന്ത് കഴിഞ്ഞു. ഇനി മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നായി നമുക്ക് ചുട്ടെടുക്കാം. ഞാനിവിടെ മുഴുവൻ ബാറ്ററും ഓരോരോ പാൻ കേക്കായി ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച
ആ ചോക്ലേറ്റിൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ചോക്ലേറ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡ് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് ഇഷ്ടമാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട, എല്ലാവർക്കും നല്ലതുപോലെ ഇഷ്ടമാവും. നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ഏറ്റവും ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.